ശരിക്കും സംസാരിക്കേണ്ട ഒരാളാണ് ഞാൻ. കാരണം ഒരുപക്ഷെ ഒരു കഴിഞ്ഞ 30 വർഷത്തിലധികമായി ശൈലനെ പല രീതിയിലല്ല, ശൈലനെ അറിയാമെന്ന് പറഞ്ഞാൽ ശരിയാവില്ല. 93 തുടങ്ങുന്നു. അപ്പോ ഈ സ്ഥലത്തിന് ആ സമയത്ത് സമാന്തര ജീവിതവുമായി വലിയ ബന്ധമുണ്ട്. ഒന്ന് തകരാ എന്ന മാഗസിൻ അന്ന് ഒരുപാട് അഭ്യാസങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരുടെയും ജീവിതത്തിൽ ഇതുപോലെ ഈ കുസൃതികളായിട്ടുള്ള കുട്ടികൾ ഒരുപാട് അഭ്യാസം നടത്തും. ഈ ശിവഗാമി എന്ന പേരാണ്. അപ്പോ ആദ്യത്തെ പ്രതിരോധം സ്ത്രീകൾ ക്ഷമിക്കണം, ഈ സ്ത്രീകളുടെ പേരിൽ കവിത അയച്ചാൽ എളുപ്പം പ്രസിദ്ധീകരിക്കുമെന്ന അന്നത്തെ ആ ഉത്തരവാദം പിടിച്ചുകൊണ്ട് ശൈലൻ പ്രസിദ്ധീകരണത്തിന് അയച്ചു എന്ന് മാത്രമല്ല അത് മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും. അപ്പൊ പിന്നീട് ഒരു വേള ഒരു പുസ്തകത്തിന്റെ ഒരു രണ്ട് ഭാഗങ്ങളിലായി അല്ലെ, ഒരു ഭാഗത്ത് ശിവഗാമിയും ഒരു ഭാഗത്ത് ശൈലനും പ്രത്യക്ഷപ്പെട്ടു. ശൈലന്റെ ജീവിത വീക്ഷണവും അത് തന്നെ. അപ്പോ പുതിയ കാലത്ത് ഏറ്റവും പേടിക്കുന്ന മനുഷ്യർ സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ വലിയ പേടിയുള്ളവരാണ് ശൈലിനൊക്കെ. അപ്പോ ഇപ്പൊ ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് അറിയാം അല്ലെ, എന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷെ അങ്ങനെ അപകടം പിടിച്ച ഈ വെടിമരുന്നൊക്കെ കൊണ്ട് നടക്കുന്ന മനുഷ്യരിൽപ്പെട്ട ഒരാളായിട്ടാണ് ശൈലിനെ കാണുന്നത്. അപ്പോ ആ വെടിമരുന്ന് ഉണ്ടായിരുന്നു, അതിന് കാരണം ആ പൊട്ടൽ ഉണ്ടായിരുന്നു, അതിന് കാരണം ആ ഈ ദ്വന്ദ്വ സ്വഭാവം, ഈ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഈ ബന്ധം തുടക്കത്തിൽ മനസ്സിലാക്കിയ ആളാണ് അത്. അതായത് ഉൾക്കൊള്ളിച്ചു ഒരേ സമയം സ്ത്രീയായും മുൻപ് കൗമാരത്തിൽ ജീവിച്ച ഒരു മനുഷ്യന് അത് വലിയ രീതിയിൽ ഉപദ്രവമുള്ള അവൻ ഇടയില്ല. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ഇപ്പൊ വിശേഷത്തെ പറഞ്ഞ പോലെ അസൂയ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാളുണ്ട്, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരാളോട് ഉണ്ടാകുന്ന അസൂയ. അപ്പോ അതിനൊക്കെ ഗുണമുണ്ടായിരുന്നു. അപ്പോ അത്തരം വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. കവിത ഇപ്പോ ഓരോ കാലം ഓരോ സ്ഥലങ്ങളിൽ ഇപ്പൊ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് ഒരു കവിതാ സംഘം ഉണ്ടാകും, അതുമായി ബന്ധപ്പെട്ട അവരുടെ വായനകൾ ഉണ്ടാകും, അതിന് പരിമിതികൾ ഉണ്ടാകുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. കുറെ കഴിയുമ്പോൾ അതിലൊരാളാണ് ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ കവി എന്ന് ആ ദേശം അങ്ങോട്ട് വിചാരിച്ചുകളായി. പക്ഷെ നിർഭാഗ്യവശാൽ ആ ദേശം വിട്ട് അത് പുറത്തേക്ക് പോകാറില്ല. അപ്പോ അതെല്ലാ സ്ഥലങ്ങളിലും ഇപ്പൊ കേരളത്തിൽ, കേരളം മാത്രം അറിയാവുന്നതുകൊണ്ട് കേരളത്തിൽ നിങ്ങൾ തിരുവനന്തപുരത്ത് ചെന്നാൽ അവിടെ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുന്ന കവികളുണ്ടാകും. തൃശ്ശൂരിലുണ്ടാകും കവിതാ ഗ്രാമങ്ങളിൽ നിന്ന് പഴയ ഗ്രാമത്തിൽ പഴയ കാലത്ത് പറഞ്ഞിരുന്നത് പോലെ പുതിയ കാലത്തുണ്ട്. പക്ഷെ നവമാധ്യമം അതിനൊരു അത് പൊട്ടിച്ചു കൊടുത്തുകൊണ്ട് ഒരു ഗ്ലോബൽ മലയാളത്തിന് മുന്നോട്ട് വയ്ക്കാവുന്ന ഏതൊരു ലാംഗ്വേജിനും ഏതൊരു ദേശത്ത് മുന്നോട്ട് കൊണ്ടുവയ്ക്കാവുന്ന കവിതകളാവുന്നു. അതിന്റെ ഒരു പിടിയിട്ടായ്മോ വലുതായി നടക്കുന്നതുകൊണ്ട് അതിൽ ഇപ്പോ ഒരു മലയാള കവിയെ വെക്കുമ്പോൾ അത്രയൊന്നും ഈ പറഞ്ഞ പോലെ സ്വീകാര്യനല്ലാത്ത അക്കാദമിക് സ്ഥലങ്ങളിലോ ഒന്നും സ്വീകാര്യനല്ലാത്ത ഒരാളാണ് വ്യാപകമായി വായിക്കപ്പെടുന്നത്. അപ്പോ ഈ കവിതയുടെ കൂടെ ഈ ഒരു കലാരൂപം അവതരിപ്പിക്കുമ്പോൾ, ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം റോഷ്നി വളരെ സജീവമായി കവിതകളെ പിന്തുടരുന്ന ഒരാളെന്ന് റോഷ്നിയുമായി സംസാരിച്ചപ്പോൾ ഇത് ഈ ആ കവിതാ ജീവിതം അയാൾ എഴുതുന്ന കവിതാ ജീവിതം അറിഞ്ഞോ അറിയാതെയോ അതിലൂടെ നടപ്പാക്കുന്ന ഒരാൾ കൂടിയാണ്. അതിന് ഒരു കുറെ കൂടി ഒരു ഒരു സത്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പഴയ ഒറ്റ കാര്യം കൂടി ഞാൻ പറഞ്ഞു. ഇപ്പൊ കവിയെഴുതുകളിൽ അവനവന്റെ കവിത മറ്റേത് കാര്യവും പോലെയല്ല, നോവൽ മറ്റു ഒന്നുപോലെയല്ല, എഴുതുന്ന ആൾ തന്നെ കവിത അവതരിപ്പിക്കുന്നത് വലിയ പ്രാധാന്യമുണ്ട് വലിയ പഴയ കവിയിറങ്ങളിൽ നിന്നോ. ഇപ്പോ കടമറ്റയ്ക്കൊക്കെ ഒരു അവനവന്റെ കവിത വലിയ സത്യത്തോട് കൂടി വേദിയിൽ ചൊല്ലണമെങ്കിൽ ബുദ്ധിമുട്ടുണ്ട്. ഏതൊരു കവിതയും ഈ രണ്ടു നില ജീവിതം ഉണ്ടാകുന്ന ആളുകൾക്ക് ചങ്കുറപ്പോടെ അങ്ങനെ ചൊല്ലാൻ പറ്റില്ല. അത് അയാളുടെ ഈ വ്യക്തി രാഷ്ട്രീയവും ഒക്കെയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അങ്ങനെയെങ്കിൽ ശൈലി ഏതൊരു വേദിയും സത്യസന്ധമായ കൈകളിലെടുക്കാം. അയാൾ ജീവിതത്തിലും കവിതയിലും അതായതുകൊണ്ട് അത് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീ പുരുഷ ബന്ധങ്ങളെ അങ്ങനെ അത്ര രീതിയിൽ പിന്നെ വ്യാപകമായി മറ്റു രീതികളിലേക്ക് മനഃപൂർവ്വം ആളുകൾ കൊണ്ടുപോകുന്ന ഒരു കാലം കൂടിയാണ്. സ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകും, പക്ഷെ അത് വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്ന ഒരു കാലമാണ്. അവിടെയാണ് കേരളത്തിലുടനീളം ലോകത്തുടനീളം കവിതയിലൂടെയും യാത്രയിലൂടെയും ഭക്ഷണത്തിലൂടെയും സുഹൃത്തുക്കളെ ഉണ്ടാക്കുന്ന ഒരാൾ. ഈ 30 വർഷത്തെ അദ്ദേഹത്തിന്റെ ശൈലിന്റെ ജീവിത സഞ്ചാരത്തിനിടയിൽ പലപ്പോഴായി കണ്ടുചേരാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ വന്നിരിക്കുന്ന എല്ലാവരും പലതരം തിരക്കുകളിൽ നിന്നും ജീവിത പ്രാരാബ്ദങ്ങളിൽ നിന്നും ഒക്കെ ആണ് വരുന്നത്. പക്ഷെ ഇവിടെ ഇതിനുള്ളൊരു സന്തോഷമുണ്ട്, അത് കവിതയാണ് അതിന്റെ അടിസ്ഥാനം.
അപ്പോൾ അങ്ങനെയെങ്കിൽ ആ മുഴുവൻ സമയവും കവിത കവിതയിലൂടെ അല്ലെങ്കിൽ ഇനി ചെല്ലുന്ന സ്ഥലം അതവിടെ കവിതയില്ലെങ്കിൽ അത് കവിതയിലാക്കി മാറ്റുന്ന ഒരാളുടെ കാര്യമാണ് ശൈലിനെ ശൈലിയിൽ കാണാൻ സാധിക്കുന്നത്. ഞാൻ അങ്ങനെ ഒരു വലിയ പ്രഭാഷണത്തിനോ കവിത അങ്ങനെ വിലയിരുത്തുന്നതിനോ തയ്യാറല്ല. ഈ ഒരു സ്നേഹ സാന്നിധ്യത്തിൽ അയനത്തിൻ്റെ ഈ 30 വർഷം കൂടിയാണ് അത് തുടക്കമിടുന്ന കാലം. ഔദ്യോഗികമായി പിന്നീടാണ് ആരംഭിച്ചത്. അപ്പോൾ 3 വർഷമൊക്കെ ഇപ്പോഴത്തെ കാലത്ത് സൗഹൃദമൊക്കെ ബുദ്ധിമുട്ടാണ്. 3 വർഷം പോലും ബുദ്ധിമുട്ടായ ഒരു കാലത്ത് 30 വർഷം അത് അത്ര ഈ ഒറ്റ കാര്യം കൂടി ഉണ്ട്. ശൈലനായാലും വിജേഷായാലും വലിയ ഞങ്ങൾ തമ്മിൽ വലിയ ഡിമാൻഡിങ് ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. വ്യക്തിപരമായ കാര്യങ്ങളിൽ ഒരു പരിധി വിട്ട് ഇടപെട്ടിട്ടില്ല എന്നുള്ളതാണ്. ആ സ്വാതന്ത്ര്യം ഇപ്പോൾ ഈ വേദിയിൽ ഏറ്റവും അവസാനം ഞാൻ വരേണ്ടത് ഞങ്ങൾ ഞാനും മറ്റു ടീച്ചറും ശൈലനും അയനത്തിന്റെ ഈ വർഷത്തെ നിർവാഹക സമിതി അംഗങ്ങളാണ്. അതിൽ ഒരു നല്ലൊരു പരിപാടിയായി ഇതിനെ കാണുന്നു. കൂടുതലൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല പല പല കാരണങ്ങളാണ്. പക്ഷെ അതിന് ചെറിയൊരു കടം വീട്ടുന്നു. ഇങ്ങനെ ഒരു അക്കാദമിക് നിർവാഹക സമിതി അംഗമായിട്ടൊക്കെ ശൈലിയിരിക്കുമോ എന്ന് സംശയം തോന്നുന്നുണ്ട്. പക്ഷെ എന്തായാലും അത് ആ അയനത്തിന്റെ സൗഹൃദ അന്തരീക്ഷത്തിന് അത്ര വിലയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വൈകുന്നേരം ഞാനും ഉള്ളത്. ഡോക്ടർ കല ഏറ്റവും മനോഹരമായാണ് ആ കവിതകളെ കുറിച്ച് സംസാരിച്ചത്. പങ്കെടുക്കുന്ന എല്ലാവർക്കും നന്ദി. ഞാൻ മൈക്ക് കൈമാറുന്നു.